ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ഗൈസ്. അപ്പോൾ ഒരുപാട് ദിവസങ്ങളായിട്ട് ഞങ്ങളൊരു വീഡിയോ എടുക്കണം ഞങ്ങൾ വിചാരിച്ചിരിക്കുന്നുണ്ടായി. അങ്ങനെ ഞാൻ എൻ്റെ പെങ്ങളെ മോനും കൂടെ കൂടിയിട്ട് പോകാമെന്നായിരുന്നു പ്ലാൻ ഇട്ടത്. കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ പ്ലാൻ ഇട്ട്. അങ്ങനെ ഒരു 2 ആഴ്ച മുമ്പ് ഓൻ വന്നു. ഞങ്ങൾ അവിടെ പോകാൻ വെച്ചു. എനിക്കന്ന് രാത്രി പനിയും പിടിച്ച്. അങ്ങനെ പോക്കും നടന്നില്ല. ലാസ്റ്റ് ഫുൾ ഉറക്കം പരിപാടി അതൊക്കെ തന്നെ ആയിരുന്നു. തലവേദന ഞാനൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ പിന്നെ പോക്ക് നടന്നില്ല. ഇൻഷാ അള്ളാ നാളെ നമ്മൾ പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് അവനെ റെയിൽവേ പോയിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അടിപൊളി ഒരു ഫുഡ് കിട്ടുന്ന സ്പോട്ടുണ്ട് നമ്മളെ തിരൂർ. നെയ്ച്ചോറും ചിക്കൻ്റെ പീസും കിട്ടുന്ന ഒരു ഷോപ്പുണ്ട്. ഞാൻ അവിടെ പോയിട്ട് അവർക്ക് ചിക്കൻ്റെ പീസും നെയ്ച്ചോറും വാങ്ങിക്കൊടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ആ വീഡിയോ ആയിരിക്കും നിങ്ങൾ കണ്ടുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ അവനെ റെയിൽവേ പോയിട്ട് വിളിച്ചിട്ടുണ്ടാവും. അതൊക്കെ നമ്മളെ പരിപാടി നടന്നത്. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടിയിട്ട് ഞാനൊരു വീഡിയോ ആക്കി മാറ്റാം. പിന്നെ ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ തുടർന്ന് നമ്മളിങ്ങനെ പുതിയ കണ്ടന്റുകളായിട്ട് നമ്മൾ വരുന്നതായിരിക്കും കേട്ടോ. ഞാനും ഫാഹിമും വരും, ഞാനും ഫഹദും വരും. അങ്ങനെ നമ്മളെ ഫാമിലി എല്ലാവരും കൂടെ കൂടിയിട്ടുള്ളതാണ് പരിപാടി. ഫാമിലി വ്ളോഗാക്കി മാറ്റണം നമുക്ക്. എല്ലാം കൂടെ മിക്സ് ആയിട്ടാ. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കടയിൽ നിൽക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു കണ്ടന്റ് മാത്രമൊക്കെ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് 6 ദിവസവും കടയിരിക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ നിന്നാണ് എനിക്ക് ഓരോ കണ്ടന്റുകൾ ഒപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ കട കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വീഡിയോ എടുക്കുക, ചിലപ്പോൾ രാവിലെ എടുത്ത് വെക്കണ വീഡിയോ ഒക്കെ ആയിരിക്കും. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടല്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കണ്ടന്റുകളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ എഡിറ്റിംഗ് ഒക്കെ പഠിക്കണുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ക്ഷമിക്കുക. പിന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ പുതിയ കണ്ടന്റുകൾ ഇടണം എന്നുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോഴൊക്കെ മനസ്സിലാകാൻ പറ്റുള്ളൂ. നമ്മളെ മിസ്റ്റേക്കുകൾ പറയണം. മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ പറയണം. അപ്പോഴൊക്കെ മനസ്സിലാവുള്ളൂ. മറ്റേ ഇപ്പം നമ്മളിങ്ങനെ വീണിട്ട് പോകും. ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവില്ല, ചിലപ്പോൾ സ്കിപ്പ് ചെയ്ത് കളയുണ്ടാവും. അപ്പോൾ നിങ്ങൾ പറയണം. അപ്പോഴേ ഞങ്ങൾ പുതിയ അന്ന് ഞാൻ കണ്ടില്ല ഷാനി വന്നിട്ടുണ്ട് കേട്ടോ ഗൾഫിൽ നിന്ന്. പക്ഷെ ഷാനി യൂട്യൂബിൽ വരണോ? ഷാനിന്റെ എല്ലാ വീഡിയോ കാണുന്ന ആളാ ഷാനിയ. ഒന്ന് മാറ്റണോ ഷാനിയ? എന്റെ എക്കാക്കൊക്കെ ഇട്ടില്ലേ ഒന്ന് മാറ്റണ ഷാനിയ. എടാ ഷാനി ഒന്ന് മാറ്റ. പകലുണ്ട് രാത്രിയുടെ വെളിച്ചത്തിലായി എന്നെ കാണിച്ച് വെളുത്തിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ തിരൂർ റെയിൽവേ സ്റ്റേഷൻ കേട്ടോ. ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട്, സ്വതന്ത്രത്തിനായിട്ട് അടിപൊളിയാക്കിയിരിക്കണം. ഫുൾ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ട്. ഇപ്പോൾ ഫാഹിം വരും കേട്ടോ. ഫാഹിം വരുന്നത് ചെന്നൈ മെയിലിലാണ് വരുന്നത്. അതൊരു 9:10 ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ. यात्री कृपया ध्यान दें, गाड़ी संख्या 1, 2, 6, 8, 6 मंगलापुरम पुरच्छी तलेवर डॉक्टर M.G. रामचंद्रन सेंट्रल रेलवे स्टेशन सुपरफास्ट एक्सप्रेस थोड़ी ही देर में प्लेटफॉर्म क्रमांक 3 पर आएगी. For the kind attention of passengers, train number 1268 मंगलापुरम पुरच्छी तलेवर डॉक्टर M.G. रामचंद्रन. ഇപ്പോൾ ട്രെയിൻ അതാ വരുന്നത് കേട്ടോ. ട്രെയിൻ പ്ലാറ്റ്ഫോം നമ്പർ 3 വരുന്നത്. ഞാൻ പ്ലാറ്റ്ഫോം 1 കേട്ടോ. പിന്നെ ഞങ്ങൾ ചാടി കിടക്കണ്ട വിചാരിച്ച് ഞാൻ ഇവിടെ തന്നെ നിന്ന് പോലെ ഇങ്ങോട്ട് വന്നാൽ പോരെ. വെറുതെ എന്തിനാ. ഇവിടുന്ന് ക്യാമറ ഓൺ ആക്കിയ കാരണം അവിടെ തന്നെ മുടിയൊക്കെ സെറ്റ് ചെയ്തിട്ട് വരും കേട്ടാ. ഇതാ വരുന്നത്. അസ്സലാമലൈക്കും. എന്തെല്ലാം നിങ്ങളെ പാട്? അസ്സലാമലൈക്കും.
എന്റെ കാര്യമായിട്ട് തിരക്കില്ല കേട്ടോ. അവിടെ ഒരാളുണ്ടല്ലേ, അയാളെ ഞാൻ കണ്ടില്ല. എൻ്റെ പിന്നെ 2 ചായ ഓർഡർ ചെയ്തോ. ചായ അടിക്കല്ലേ 2 ചായ. എങ്ങനെയുണ്ട് നോക്ക് ചായ. റെയിൽവേത്ത് അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോകണ്ട, കുടുംബക്കാരൊരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാ. നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് പോരാ. അപ്പോൾ ഇവിടെ നിന്നാട്ടോ ഞാൻ പറഞ്ഞ സാധനം. എന്താ ബീഫ് നെയ്ച്ചോറല്ല, ചിക്കൻ്റെ പീസും നെയ്ച്ചോറും, അൺലിമിറ്റഡ് നെയ്ച്ചോറും. എന്താ പറഞ്ഞേ? അതാണ് മെയിൻ ചെയ്യാത്തവര്. അത് കളറായിട്ടാ. ഇവൻ ഡയറ്റ് ഫോളോ ചെയ്യണം നിന്നോട് പറഞ്ഞില്ല. സോറി ഗൈസ്, നമ്മൾ ആ കടയിൽ നിന്ന് ഇറങ്ങിക്കാണ്ട് ഫലാഫീലിൽ വന്ന് കേട്ടു. പത്തിരി, ഇത് സാല, ഇതാണ് എന്താണ് സാധനം? അൽഫാം. അൽഫാം കഴിച്ചിട്ട് ഇപ്പോൾ എത്രയായി? എവിടെ പോകാൻ വേണ്ടി പോവാ? എവിടെ? ചിക്കൻ പോകാൻ വേണ്ടിയിട്ട് ഈസ്റ്റി ഇട്ടുകൊണ്ട് കേട്ടോ. എന്താ ആലോചിക്കണേ? ആ ഇസ്തിരി കറക്റ്റ് ഇട്ടാ. ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കാൻ തന്നെ നോക്കറ ആയോ. ആ സോ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മളെവിടെ പോകുന്നു? 2 പ്രാവശ്യം പറഞ്ഞിട്ടാ റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു. അത് പറയാൻ മറന്നുപോയി. ടിക്കറ്റ് എടുക്കണം, അതിന്റെ മുന്നേ ചായ കുടിക്കണം. ചായ എവിടെ ഉള്ളത്? ഇവിടെ ഉള്ളതല്ലേ ആ വെജിറ്റേറിയൻ. ഡയറക്റ്റ് നിലമ്പൂർക്ക് ട്രെയിനില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഷൊർണൂർ പോകണം. അപ്പോൾ 2 ടിക്കറ്റ് എടുത്തിരിക്കുകയാണ് ഗൈസ്. ഒന്നുമേ പറയാതെ നടന്ന് നീങ്ങുന്നു മേൻ. എന്താ ഒരു മൂഡില്ലാത്ത എനിക്ക്? ആസ്വദിച്ചിട്ട് പോവാ. ഒന്നുമേ പറയാതെ നടന്ന് നീങ്ങുന്നു മേൻ. എന്താ ഒരു മൂഡില്ലാത്ത എനിക്ക്? ആസ്വദിച്ചിട്ട് പോവാ. കുറച്ച് നടുവൊക്കെ നമ്മൾ നടക്കാം. കാരണം എന്താ, അവസാനം ആവണ്ട, അടുക്കാവാ. എങ്ങനെ നമ്മളൊരു ചായ ഓർഡർ, 2 ചായ ഓർഡർ ആക്കിയിട്ടാ. ഇന്ത്യൻ റെയിൽവേൻ്റെ ചായ ഭയങ്കര ടേസ്റ്റാണ്. ഈ റെയിൽവേ സ്റ്റേഷനിലുള്ള ചായ പൊതുവെ ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ 2 ചായ ഓർഡർ ആക്കിയിട്ടാ. ഇന്ത്യൻ റെയിൽവേൻ്റെ ചായ പൊതുവെ ഭയങ്കര ടേസ്റ്റാണ് കുടിക്കാൻ. ട്രെയിനിന് ഏകദേശം ഒരു 2 മിനിറ്റ് കൊണ്ട് വരും. ചായ കുടിക്കാൻ വേണ്ടി കയറാൻ നിന്നപ്പോൾ ട്രെയിനിൻ്റെ സമയമാവുകയും ചെയ്തു. ട്രെയിനാണ് വരുന്നത് കേട്ടോ. നമ്മൾ ചായയും പിടിച്ചങ്ങോട്ട് നേരെ കയറിട്ടാം. ഇവിടെ ഇരിക്കാം. ഇതാ ഇവിടെ തന്നെ നമുക്ക് 2 ആൾക്കാർക്കുള്ള സീറ്റ് സെറ്റാക്കണം. സീറ്റ് സെറ്റാക്കിയിട്ട് നിൽക്കണ്ട. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. സുഖമായിട്ട് പോവാം. ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ഷൊർണൂർ വരെ ആയതുകൊണ്ടേ ആള് ഭയങ്കര കുറവായിരിക്കും. എന്നോട് പോകുമ്പോൾ എന്താ ഏൽപ്പിച്ചേരി ഓനക്ക് പറയാനുള്ളൊരു ഇതുണ്ട്, കിട്ടണില്ല കേട്ടോ. നമ്മൾ കയറിയ പോകില് നമ്മളും ആകെ കുറച്ച് ആളുകൾ മാത്രമേ ഉള്ളൂ. ഇല്ലടാ, നമ്മൾ കയറിയ ട്രെയിനിൽ അല്ല സോറി നമ്മൾ കയറിയ ബോഗിയിൽ ആകെ കുറച്ച് മാത്രമേ ആളുള്ളൂ, വേറെ ആരുമില്ല. ഫായ്മ അങ്ങോട്ട് നല്ല വൈബുണ്ട്. സംഭവം നൈസായില്ലേ വന്നത്. ഇപ്പം എനിക്ക് അങ്ങോട്ട് ഒരു ഇഷ്ടം അങ്ങോട്ട് വരും തുടങ്ങി. ഇപ്പോൾ സത്യം പറഞ്ഞാലേ ഒരു ഇഷ്ടമുണ്ട് വരും തുടങ്ങി. മറ്റേ രാവിലെ നമ്മൾ ചടച്ച് ഇങ്ങനെ ഒരു മാതിരി നമ്മൾ വൈകുന്നേരം ആകുമ്പോഴത്തേന് സെറ്റാക്കിയിരിക്കും. സത്യം പറയണ്ടല്ലോ, ഈ ട്രെയിനിൽ നിന്ന് ഇങ്ങനെ ചായ കുടിക്കും. മിററിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ ചായ കുടിച്ചിട്ട് ഇങ്ങനെ ആസ്വദിച്ച് ഭയങ്കര രസമാണ്. ഭയങ്കര വൈബാണ് അത്. അങ്ങനെ മുക്കി സ്പെഷ്യൽ ടേസ്റ്റി ചായ കുടിച്ചുകൊണ്ട് ഇങ്ങനെ ആസ്വദിച്ച് പാട്ടൊക്കെ ഇട്ടിട്ട് ഭയങ്കര രസം.
സത്യം പറയാനുണ്ടല്ലോ, ഈ ട്രെയിനിന് പോവാണെന്നുണ്ടെങ്കിൽ നല്ല തിരക്ക് കുറവാണ്. ഇതേപോലെ തന്നെയാണ് ഇവിടുന്ന് അവിടുന്ന് ഷൊർണൂരിൽ നിന്ന് നിലമ്പൂർക്കും തീരെ ആളുണ്ടാവില്ല, വളരെ ആള് കുറയും. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ബെറ്റർ. സോ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഷൊർണൂർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ തന്നെ എടുക്കാൻ തീരുമാനിച്ചു. നമ്മൾ പുതിയൊരു വീഡിയോയുമായി പുതിയൊരു ദിവസം. അതുവരേക്കും ബൈ.